السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين خاتم النبيين رحمة للعالمين سيدنا ومولانا محمد صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. കിന്യ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഇതിൻ്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഷെയ്ഖുന ത്വാക്ക ഉസ്താദിൻ്റെ അനുസ്മരണ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട ഷെയ്ഖുനായുടെ സുപുത്രൻ ഹുസൈൻ റഹ്മാനി ഉസ്താദ് അവറുകളെ, സുബൈർ ഫൈസി ഉസ്താദ് അവറുകളെ, ഇബ്രാഹിം ഹാജി കോണാജെ അവറുകളെ, ആസിഫ് അസരി ഉസ്താദ് അവറുകളെ, തബുക്ക് ദാരിമി അവറുകളെ, എല്ലാ ഉസ്താദന്മാരെ, നേതാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു ഈ മജ്ലിസ് നമ്മിൽ നിന്നും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതു നടന്നു കാണാൻ അധ്വാനിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും അല്ലാഹു തആല രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരോടൊപ്പം വിശിഷ്യ നാമേറെ സ്നേഹിച്ച ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് അടക്കമുള്ള മഹത്തുക്കളായ നേതാക്കളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു നീണ്ട പ്രസംഗത്തിന്, അനുസ്മരണ ഭാഷണത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഉദ്ഘാടന ഭാഷണത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സന്തത സഹചാരിയായി അവസാന നിമിഷങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന സുബൈർ ഫൈസി ഉസ്താദും സുപുത്രനായ ബഹുമാനപ്പെട്ട റഹ്മാനി ഉസ്താദ് അവറുകളും വേണ്ടുവോളം അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി അവറുകളും സംസാരിച്ച സ്ഥിതിക്ക് ഞാൻ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനികളെ, അനുസ്മരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ ഉമ്മത്തിൽ 3 അത്ഭുതങ്ങളെ സൂറത്തുൽ ഹശ്റിൽ അല്ലാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതിൽ ഒന്നാമത്തെ അത്ഭുതം മുഹാജിരീങ്ങളാണ്. മുഹാജിരീങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എല്ലാം ത്യാഗം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് മദീനയിലേക്ക് പോയ മുഹാജിരീങ്ങൾ. മറ്റൊരു വിഭാഗം ആ മുഹാജിരീങ്ങളെ എല്ലാ രീതിയിലും സഹായിച്ച, എല്ലാ രൂപത്തിലും സമർപ്പിക്കപ്പെട്ട അൻസാരിങ്ങൾ ഈ ഉമ്മത്തിലെ അത്ഭുതമാണ്. മൂന്നാമത്തെ അത്ഭുതം വല്ലദീന യഖൂലൂന മിൻ ബഅദിഹിം റബ്ബന ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. ഈ ദുആ നടത്തുന്ന ലോകവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ ഈ ഉമ്മത്തിലെ അത്ഭുതങ്ങളാണ്. ലോകവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ, ഈ ദുആ നടത്തുന്ന മുഅ്മിനീങ്ങൾ. എന്താണ് ഈ ദുആയിലെ ആശയം? ഈ ദുആയിൽ എന്താണ് മുഅ്മിനീങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നത്? റബ്ബന ഇഗ്ഫിർ ലനാ, റബ്ബന നമ്മുടെ രക്ഷിതാവേ,
യഗ്ഫിർ ലനാ, നമുക്ക് നീ പൊറുത്തു താ, വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് നമുക്ക് മുൻകഴിഞ്ഞു പോയ, നമുക്ക് മുൻകടന്നു പോയ നമ്മുടെ സഹോദരങ്ങൾക്കും അല്ലാഹുവേ റബ്ബേ നീ പൊറുത്തു കൊടുക്കണമേ. വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ, ഈമാനുള്ള വ്യക്തികളോട് അല്ലാഹുവേ നമ്മുടെ ഹൃദയങ്ങളിൽ നീ ഒരു അസൂയയോ എന്തെങ്കിലും ഒരു രോഗമോ ഒരു രാഗദ്വേഷ അസൂയമോ ഒന്നും ഉണ്ടാക്കല്ലേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. എന്തൊരു സുന്ദരമായ ആശയമാണ്. കഴിഞ്ഞു പോയവരെ അനുസ്മരിക്കണം, കഴിഞ്ഞു പോയവരെ അനുസ്മരിക്കണം. ഈമാനോടുകൂടെ നമ്മോട് വിട പറഞ്ഞ ധാരാളം ആളുകൾ, ആ ആളുകളെ എന്നും സ്മരിക്കുന്നവരാണ് മുഹാജിരീങ്ങളും അൻസാർ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ അത്ഭുതമെന്ന് ഖുർആൻ പറയുമ്പോൾ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മ അത് അനുസ്മരിക്കണം, അത് പറയണം, അത് അനുസ്മരിക്കണം, ഓർക്കണം. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ് സ്വാലിഹീന കഫാറ. ദിക്റുൽ അംബിയാഇ ഇബാദ, അംബിയാക്കളെ അനുസ്മരിക്കുന്നത് അത് ഇബാദത്താണ്. വദിക്റുസ് സ്വാലിഹീന കഫാറ, സാത്വികരായ മഹാന്മാരെ ഓർക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചു പോയ ദോഷങ്ങൾക്ക് പ്രായശ്ചിതമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നാം സ്നേഹിച്ച ഈമാന് കൊണ്ട് മുൻകഴിഞ്ഞു പോയ ആളുകളെ സ്മരിച്ചും കൊണ്ട് അവരുടെ പേരിൽ അന്നദാനവും അവരുടെ പേരിൽ വല്ല ഹദിയകളും നൽകുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഈ ദീനിനെ എത്ര കണ്ട് സഹായിച്ചു, ഈ ദീനിനെ എത്ര കണ്ട് ബലപ്പെടുത്തി. ആണുങ്ങളായി ഈ ദീനിനെ ശക്തിപ്പെടുത്താൻ ആളുകളില്ലാത്ത സമയത്ത് അന്നവും അർത്ഥവും നൽകി ബഹുമാനപ്പെട്ട മഹ്ദിയായ ഖദീജ ബീവി. ഞങ്ങളുടെ ഒരു വാക്ക് നമുക്ക് ഓർക്കാം. ഇന്നമന്നാസു കഇബ്ലി മിഅ, തീർച്ചയായിട്ടും മനുഷ്യർ 100 ഒട്ടകങ്ങളെ പോലെയാണ്. ലാ യൂജദു ഫീഹിം റാഹില, അക്കൂട്ടത്തിൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന, ചുമടുകളെ കേറ്റാൻ പറ്റുന്ന ഒരു ഒട്ടകത്തെ ലഭിക്കാൻ തേടിയാൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ത്വഹ റസൂലുള്ളാഹി. മിഷ്കാത്തിൽ കാനാം തജിദുന്നാസ കല്ലിബ്ലിൽ മിഅ ലാ യൂജദു ഫീഹിം റാഹില. നിങ്ങൾക്ക് മനുഷ്യന്മാരെ 100 ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എത്തിച്ചേക്കാം, പക്ഷേ ചുമട് കയറ്റാൻ പറ്റുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ആ 100-ൽ ഒരാളെ കിട്ടൂല. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ് ആ 100-ൽ ഒരാളായിരുന്നു. ചുമടുകൾ വഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു. എത്ര വലിയ ചുമടുകളും വഹിക്കാനുള്ള റഹ്മാനി ഉസ്താദ് പറഞ്ഞതുപോലെ ഹിമ്മത്തിന്റെ പര്യായമായിരുന്നു ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ്. ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ് ജീവിതത്തിൽ ഇവിടെ വന്ന്, നമ്മുടെ ഈ നാട്ടിൽ വന്ന് 16 വർഷക്കാലത്തെ പ്രയാണത്തിൽ എതിരേറ്റ പ്രയാസങ്ങൾക്ക് മുമ്പിൽ ഉസ്താദല്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മുട്ടുമുടക്കിയേനെ. പക്ഷേ ഹിമ്മത്ത് കൊണ്ട്, ആ മനക്കരുത്ത്, ഒരു നേതാവിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് മനക്കരുത്ത് എന്നുള്ളത്. പ്രതിസന്ധിയിൽ തകരാത്ത മനക്കരുത്ത്, പ്രതിസന്ധിയിൽ തകർന്നു പോകാത്ത ഇച്ഛാശക്തി,
അതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിരുന്നു ഷെയ്ഖുന ത്വാക്ക ഉസ്താദ്. ഓരോ സംഭവങ്ങൾ പറഞ്ഞ് നമുക്കതിനെ വിശദീകരിക്കാൻ കഴിയും. ഷെയ്ഖുന ത്വാക്ക ഉസ്താദിന്റെ മറ്റൊരു നേതൃഗുണം, എന്തിനും അത് ഖൈറാണെങ്കിൽ ഉസ്താദൊന്ന് ആലോചിക്കും. ഉസ്താദിന്റെ ആ ഒരു നിഗമനത്തിൽ അത് ഖൈറാണെങ്കിൽ മുന്നിട്ടിറങ്ങും. ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നിടണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നോട്ടു പോകണം. ഈ ഉമ്മത്ത് 3 വിഭാഗമാണ്. 3 വിഭാഗം. ഒന്ന് അസ്സാബിഖൂൻ, നന്മയിലേക്ക് മുന്നേ സഞ്ചരിക്കുന്നവർ. രണ്ടാമത്തെ വിഭാഗം മുഖ്തസിദൂൻ, മുഖ്തസിദൂൻ മിതമായ രൂപത്തിൽ ബാലൻസോടുകൂടെ പ്രവർത്തിക്കുന്നവർ. മറ്റൊരു വിഭാഗം അല്ലാലിമൂൻ, സ്വന്തം നഫ്സിനോട് അതിക്രമം കാണിക്കുന്നവർ. ഈ 3 വിഭാഗമായിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഈ ഉമ്മത്തിനെ നമുക്ക് പറഞ്ഞു തരുന്നത്. നിസ്കാരത്തെ സംബന്ധിച്ച് നോക്കിയാൽ സാബിക്കൂനങ്ങളായാൽ, സാബിക്കൂനയിൽപ്പെട്ടാൽ അവർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ജമാഅത്തിന് റെഡിയാവും. മുഖ്തസിദൂൻ, അവർ ബാങ്കായി കഴിഞ്ഞാൽ ആദ്യത്തെ വക്തിൽ നിസ്കരിക്കുന്നവരാവും. മിതമായ രൂപത്തിൽ അവർ പ്രവർത്തിക്കും. ലാലിമൂൻ, വക്തിന്റെ അവസാനത്തിൽ നിസ്കരിക്കുന്നവർ. വക്തിന്റെ അവസാനത്തിൽ നിസ്കരിക്കുന്നവർ അവർ ലാലിമീങ്ങളാണ്. ഈ 3-ൽ ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് സാബിക്കൂനയിൽ പെടുത്താൻ പറ്റുന്ന മഹാനാണ്. നന്മയിലേക്ക് മുന്നിൽ നിന്ന് സഞ്ചരിക്കുന്ന മഹാന്. അത് ഏറ്റവും ലീഡർക്ക് വേണമായ ഏറ്റവും വലിയ ഒരു ക്വാലിറ്റിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് ഉംറ ചെയ്യാൻ പുറപ്പെട്ടു. മുശ്രിക്കീങ്ങൾ തടഞ്ഞു. ആ ഉംറയിൽ നിന്നിട്ട് തഹല്ലുലാകേണ്ട സന്ദർഭം വന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പക്ഷേ സ്വഹാബത്ത് അംഗീകരിക്കുന്നില്ല. സ്വഹാബത്ത് പറയുന്നു, ഞങ്ങൾക്ക് ഉംറ ചെയ്യാം, പോയി ഉംറ ചെയ്യാം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടെ ഒപ്പമുണ്ടായിരുന്ന ഭാര്യ പറഞ്ഞത്, നബിയെ, നിങ്ങൾ ആദ്യം തഹല്ലുൽ ചെയ്ത് കാണിച്ചു കൊടുക്കൂ, നിങ്ങൾ തഹല്ലുൽ ചെയ്ത് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ സ്വഹാബിമാർ പിറകെ വരും. മുന്നിൽ നിൽക്കാനുള്ള, മുന്നോട്ട് പോകാനുള്ള ഒരു ക്വാലിറ്റി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹല്ലുലായി. സ്വഹാബത്ത് പിന്നെ ഒന്നും ചോദ്യമില്ലാതെ, മറുവാക്കില്ലാതെ അവരും തഹല്ലുലായി. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ ഖളാ നിറവേറ്റി. അത് വേറെ വിഷയം. പക്ഷെ ആ സന്ദർഭത്തിൽ പോലും സ്വഹാബത്ത് 2 തട്ടിലായിരുന്നു. ഇത് ശരിയാണോ, ഇത് ശരിയാണോ, ഇത് ശരിയാണോ? മുന്നിടാനുള്ള ഗുണമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അനുയായികൾ 2 തട്ടിലുണ്ടാവും. തീർച്ചയായിട്ടും അനുയായികൾ 2 തട്ടിലുണ്ടാവും. പക്ഷേ നെല്ലിക്ക പിന്നെ മധുരിക്കും പോലെ എല്ലാവർക്കും അവസാനം അവരുടെ തീരുമാനം ശരി എന്ന് ബോധ്യപ്പെടും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഷെയ്ഖുന ത്വാക്ക ഉസ്താദിൽ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. സാധാരണക്കാരുമുള്ള സദസ്സാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് സുന്നത്തിനെ ഏറെ ബഹുമാനിച്ച മഹാനാണ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഒരാൾ വന്നിട്ട് പറഞ്ഞ് മുട്ടുനൊമ്പലാണ്. അപ്പൊ അയാളോട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാക്ക ഉസ്താദ് പറഞ്ഞെന്തറിയോ? ഷൂ പാൻറ്റെല്ലാം ഇടുമ്പൊക്കു നിങ്ങൾ ഇരുന്നിട്ടിട്ടൊളിയും. ഒരു സുന്നത്ത് പഠിപ്പിക്കുകയാണ്. സുന്നത്ത്, ആ സുന്നത്തിന്റെ ബറക്കത്ത് കൊണ്ട് അത് ശിഫയാവട്ടെ. ഒരാൾ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്ന് പറയുമ്പോൾ അവരോട് ഒരു സുന്നത്ത്, അത് നാം ചിലപ്പോൾ ശ്രദ്ധിക്കാത്തതാണെങ്കിൽ ചിലപ്പോൾ ശകാരിക്കും. ഇപ്പൊ ചില പള്ളിയിലേക്ക് പോയെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുത്തെ ഇമാമിനോടെല്ലാം ചൂടാവും ചില വിഷയത്തിൽ. ചില ആൾക്കാർ ഇപ്പോൾ 5 വക്ത് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള തഹ്ലീലുണ്ടല്ലേ, അത് ജോയിൻ്റ് ആക്കിയിട്ട് ചൊല്ലും. ജോയിൻ്റ് ആക്കിയിട്ട് ഹദ്ദാദിൽ ചൊല്ലും പോലെ. അത് ഉസ്താദിന് ഇഷ്ടമല്ല. ഉസ്താദ് പറയും, ദുആന് ശേഷമുള്ള
ഈ ഫർള് നിസ്കാരത്തിന് ശേഷമുള്ള തഹ്ലീൽ അത് ബേരെ ചെല്ലണം. ഒന്ന്. പിന്നെ ചില ഇമാമുമാർ അവർക്ക് വിരുദുണ്ടാവും, അവർ മെഹ്റാബിലേ ഇരിക്കും, ഭയങ്കര ചൂടാവും. ഇമാമ് നിസ്കരിച്ചിട്ട് പെട്ടെന്ന് എണീക്കണം. അപ്പൊ എണിച്ചില്ലെങ്കിൽ അവരോട് സ്വകാര്യമായിട്ടെങ്കിലും ആ കാര്യം പറഞ്ഞിട്ട് അത് ബോധ്യപ്പെടുത്തും. കാരണം അപ്പൊ കറാഹത്ത് വരുന്നു. ഇമാമ് മെഹ്റാബിൽ തന്നെ കുത്തിയിരുന്നെങ്കിൽ മാമൂമിങ്ങൾക്ക് എണിക്കൽ കറാഹത്ത്. ഇമാം എണിക്കാതെ മാമൂമിങ് എണിക്കാൻ പാടില്ല. ഇന്ന് ഞങ്ങൾ സൗകര്യത്തിനല്ല, അത് സുന്നത്തെല്ലാം നഷ്ടപ്പെടുത്തിയോണ്ടുണ്ട്, അത് വേറെ കാര്യം. ഇമാമ് എണിക്കാതെ മാമൂമി എണിക്കാൻ പാടില്ല. അപ്പൊ അത് മക്രൂഹാണ്. അപ്പൊ അക്കാര്യം പോലും ശ്രദ്ധിച്ച മഹാന്. പിന്നെ നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, സേഫുണ്ട്. ഏത് യാത്രയിലും ഉസ്താദ് ഏടെ നിസ്കരിക്കുന്നയാളുടെ പ്ലാൻ ആക്കൂ. വലിയ യാത്ര ചെയ്ത മൂപ്പറല്ലേ, നിരന്തരം യാത്ര ചെയ്ത ഉസ്താദല്ലേ, ആ യാത്രയിലെല്ലാം എവിടെ നിസ്കരിക്കും. അപ്പൊ ആ ഒരു പ്ലാൻ എപ്പോഴും ഉണ്ടായിരുന്നു. നിസ്കാരത്തിനോട് ഒരു വലിയ ബഹുമാനം, പ്രത്യേകിച്ചിട്ട് ജമാഅത്ത്. വലിയ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിൽ കാസിയ ഹൗസിൽ എത്ര തിരക്കിട്ട വിഷയമാണെങ്കിലും ടൈമായെങ്കിൽ എഞ്ചിട്ട് പോകും, അല്ലേ, അതെങ്ങനെയും തീർക്കും. ടൈമും മാനേജ്മെന്റ്. പക്ഷെ അവരോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ 5 മിനിറ്റ് ലേറ്റ് ആവുമായിട്ട്. അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, അവരോട് പറഞ്ഞിട്ടുണ്ടാവും ഞാൻ വരാം, പക്ഷേ അവിടെ ഒരു നിക്കാവുണ്ട്, അത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ അത്രേ. അതിന് സമ്മതിച്ചെങ്കിൽ ആ മൂളും ശരി ഞാൻ വരുവായിട്ട്. പക്ഷെ കൂടെ പോയി നിരക്കിട്ടിട്ടുണ്ടാവും. പക്ഷെ ഉസ്താദ് ആ പറഞ്ഞ സമയത്ത് തന്നെ വരും. ടൈം ഏത് ഒരാൾക്ക് ഒരു ടൈം കൊടുത്താൽ ഇതെല്ലാം നേതാക്കൾക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണങ്ങളാണ്. പിന്നെ പ്രതിസന്ധി വരുമ്പോൾ സാരയില്ല ശരിയാവും എന്ന ആ മനക്കരുത്തോടു കൂടെയുള്ള ആ ഒരു വാക്ക് ഷെയ്ഖുനാ ഉസ്താദിൽ നിന്നിട്ട് നമുക്ക് കാണാം. ഇപ്പൊ എത്രയോ കാളിമാർ ബന്ധന് സമൂഹത്തിന്റെ അടിത്തട്ടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ മനസ്സിന് പോയി സാന്ത്വനം നൽകിയ ഒരു കാളിയാർ നമുക്ക് കാണാൻ പറ്റുന്നത് ഷെയ്ഖുനാ ത്വാഖ ഉസ്താദിനെയാണ്, അല്ലെ. പാവപ്പെട്ടവരെ മുഖ്യവാഹിനിയിലേക്ക് കൊണ്ടുവന്ന ഒരു കാളിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ്. എവിടെങ്കിലും മനുഷ്യന്മാരെ സുഖദുഃഖത്തിൽ, മനുഷ്യന്മാരെ സന്തോഷത്തിലും ദുഃഖത്തിലും പോയിട്ട് കൂടിയ മഹാൻ. അതിന് കുറേ അധ്വാനമുണ്ട്, ചെറിയ വിഷയമല്ല. ഒരാളെ സുഖത്തിലും അതിന് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട്, അതിന് സമയത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതിന് മുന്നോട്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സുഖദുഃഖങ്ങളിൽ കൂടെ ഉണ്ടായിരുന്നവരുടെ ഒപ്പം ചേർന്ന മഹാനാണ് ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ്. ഇത്രയും നേതൃഗുണങ്ങളുള്ള ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ വിരഹം തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടത് വെളിച്ചമാണ്. ഉസ്താദ് എപ്പോഴും ഓർക്കും പോലെ 100 നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ കാൽപ്പാടുകൾ ഇട്ടേച്ചു പോയിട്ടുണ്ട്, അല്ലെ. മനക്കരുത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദാർനൂർ, അല്ലെ. ഏതൊരാൾ നോക്ക്, ഇന്ന് തിളങ്ങിയവരെല്ലാം ഉണ്ട്, പക്ഷേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ 50 ആണ്ട് കിട്ടിയിട്ടുണ്ടാവും, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ 75 ആണ്ട് കിട്ടിയിട്ടുണ്ടാവും, ഒരു സ്ഥാപനങ്ങളാ അല്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ചെയ്യാൻ. പക്ഷേ ഊടൊന്നും ശിഷ്യന്മാരില്ല, ഉസ്താദിന് വലിയ ശിഷ്യന്മാരില്ല. ആ ചെയ്തവർക്കെല്ലാം ചിലപ്പോൾ ശിഷ്യന്മാരുണ്ടാവും, പക്ഷേ ഉസ്താദിനൂടെ ശിഷ്യന്മാർ ഊടെ അങ്ങനെ ദർസ് നടത്തിയിട്ട് ഒരു നിരന്തരമായിട്ടുള്ള ഒരു ബാച്ച് നമുക്ക് കാണാൻ പറ്റൂല. എന്നിട്ട് പോലും നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയുടെ ഒരു സോഷ്യൽ സ്ഥിതി നിങ്ങൾക്കറിയല്ലേ. ഒരുത്തന് കണ്ടെങ്കിൽ പിന്നെ ഒരുത്തനാന്നില്ല, ബേജാറാക്കിയിരണ്ട. ഞങ്ങളെ ഹുട്ടുഗുണം, അല്ലെ, നല്ല ആൾക്കാർ, ഞങ്ങൾ ദക്ഷിണ കന്നഡത്തിൻ്റെ ആൾക്കാർ, ഞങ്ങൾ നല്ല ആൾക്കാർ. പക്ഷേ ഒരു സഹജമായ ഒരു സ്വഭാവം ഉണ്ട്, മീത്തൊക്കെ പോകുമ്പോക്കും വലിച്ചിടുന്നു. അത് അല്ലേ, ഒരു സഹജമായിട്ടുള്ളൊരു വിഷയം. അത് ഇങ്ങനത്തെ ഒരു നാട്ടിൽ അതിനെല്ലാം ചവിട്ടി വെച്ചിട്ട് ദാർനൂർ എന്ന 12 ഏക്കറയും 400 മക്കൾക്ക് ചന്തത്തിൽ പഠിക്കാനുള്ള എല്ലാ വ്യവസ്ഥയും, അവർക്ക് നിസ്കരിക്കാനുള്ള വ്യവസ്ഥയും, അവർക്ക് തിന്നാനുള്ള വ്യവസ്ഥയും, ഇരിക്കാനുള്ള സൗകര്യവും ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ത്വാഖ ഉസ്താദ് ചെയ്തു.
എന്നിട്ട് ഈ കാര്യമെല്ലാം ചെയ്യാൻ ഉസ്താദ് ഇടയ്ക്കെങ്കിലും പോയെങ്കിൽ, ഉസ്താദ് ദാർനൂറിനെ സംബന്ധിച്ച് കുറേ പറയല, ഉസ്താദ് മാത്രം പോവും. ഉസ്താദ് പോയിട്ട് എന്തെങ്കിലും ചെയ്യണം ഇങ്ങനെ അത്ര പറയൂ. കുറേ ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അത് ഇത് അങ്ങനെല്ലാം. ചിലപ്പോൾ എനിക്കൊരു യൂണിവേഴ്സിറ്റി ആക്കണം, ഇതൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് പോലും ഈ സമുദായം ബഹുമാനപ്പെട്ട ഉസ്താദിനെ സ്നേഹിച്ച് കയ്യിൽ കൊടുത്തു. ഉസ്താദും അതിനു വേണ്ടി എത്രയോ ത്യാഗങ്ങൾ ചെയ്തു. ഉസ്താദിന്റെ മനക്കരുത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദാർനൂർ. അത് നിലനിൽക്കണം. അത് ഉസ്താദിന്റെ കാൽപ്പാടാണ്. അതിന് നാം എല്ലാം ഏറ്റെടുക്കണം, അതിന് സഹായിക്കണം, കുട്ടികളെ ചെലവേറ്റെടുക്കണം. അവിടുത്തെ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി നാം സഹായിക്കണം. ഒരു ചാക്കരിയെങ്കിൽ ഒരു ചാക്കരി. ഇത് ഞങ്ങളുടെ മനസ്സിലെപ്പോഴും വേണം. ഉസ്താദിനോടുള്ള ഒരു മഹബത്ത് അല്ലേ, ഒരു വ്യക്തിയോടുള്ള മഹബത്ത് എങ്ങനെ ഞങ്ങൾ തീർക്കുന്നേ? അയാളെ ഖറാബത്തിനെ സ്നേഹിക്കാം അല്ലെ, അയാളെ ഖറാബത്തിനെ സ്നേഹിക്കുക. എൻ്റെ ഉപ്പാനോട് എങ്ങനെ ഞാൻ സ്നേഹം തീർക്കുന്നേ? ഉപ്പാന്റെ ബന്ധുക്കളെ ഞാൻ സ്നേഹിക്കാം. ഉമ്മാനോട് എങ്ങനെ ഞാൻ സ്നേഹം തീർക്കുന്ന? മരിച്ചാലും കുറേ ഉണ്ട്. അതിൽപ്പെട്ട ഒന്ന് ഉമ്മാന്റെ ഖറാബത്തിനെ ഞാൻ എന്താക്കാം? സ്നേഹിക്കാം, അവരെ സന്ദർശിക്കാം, അവരുമായിട്ട് സഹകരിക്കാം. അതേപോലെ ഉസ്താദിന്റെ ഖറാബത്തുമായി, ഉസ്താദിന്റെ സ്ഥാപനവുമായി നമുക്ക് അഭേദ്യമായ ബന്ധമുണ്ടാക്കണം. അത് ഉസ്താദിനോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദിയായിരിക്കും. ഉസ്താദ് എത്ര വലിയ ഭാഗ്യവാൻ അല്ലെ, എത്ര വലിയ ഭാഗ്യവാൻ. അങ്ങനെ കിട്ടിയ കുറച്ച് ആൾക്കാരെ നമ്മുടെ ഈ പരിസരത്തിലുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടവർ ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജി. പട്ടിക്കാട് ജാമിയ നൂരിയക്ക് തൻ്റെ സർവസ്വവും ചെലവഴിച്ച ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജി താൻ നിർമ്മിച്ച റഹ്മാനിയ മസ്ജിദിന്റെ വലതുഭാഗത്ത് ആ മൂലയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട കറാച്ചി ബാപ്പു ഹാജിയെ എല്ലാ മുത്തഅല്ലിമീങ്ങൾ, എല്ലാ ഉസ്താദന്മാർ എല്ലാ രാവിലെയും ഒരു ഫാത്തിഹ ഓതിട്ട് സിയാറത്ത് ചെയ്യും, സലാം പറയും. അവിടത്തേക്ക് വന്ന എല്ലാ ഉസ്താദന്മാർ സലാം പറയും അല്ലെ. അതേപോലെ ദാറുൽ ഹുദയുടെ മുന്നിൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് ഉണ്ട്. അങ്ങനെ കുറച്ച് പേര് നമ്മുടെ ഈ നാട്ടിൽ അതിന് ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാഖ ഉസ്താദ്. ത്വാഖ ഉസ്താദിന്റെ പരലോക ഗുണത്തിന് ബേരെന്തിൻ്റെ ആവശ്യമുണ്ടാ? ഒരു 400 കുട്ടികൾ തൻ്റെ ചാരത്ത് ഇൽമു പഠിച്ചുകൊണ്ടുണ്ട്, വെളിച്ചം പകർന്നുകൊണ്ടുണ്ട് അല്ലേ. ഒപ്പം ആ കുട്ടികൾ തീർച്ചയായിട്ടും ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാതിരിക്കോ, ഒരു ഫാത്തിഹ ഓതാതിരിക്കോ? എന്തൊരു വലിയ ഭാഗ്യവാനാണ്. 16 വർഷം കൊണ്ട് 15 വർഷം കൊണ്ട് ഇത്രയും വലിയ സ്ഥാപനം നിർമ്മിക്കുകയും അവിടുന്ന് കോട്ടുവാങ്ങിയവരെ തൻ്റെ കണ്ണുകൊണ്ട് കണ്ണ് നിറയെ കണ്ട് ഈ ലോകത്തോട് വിട പറയാൻ ഭാഗ്യം ലഭിച്ചവരാരുണ്ട് അല്ലേ? ജാരിയായ സ്വതക്ക ഉപേക്ഷിച്ചിട്ട് പോയി ബഹുമാനപ്പെട്ട ഷെയ്ഖുന ത്വാഖ ഉസ്താദ്. ആ ഉസ്താദിന്റെ ഓർമ്മ നിലനിൽക്കണം. ആ ഉസ്താദ് നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിന്റെ മക്കളിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ദാർനൂർ സ്ഥാപനത്തിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. കിന്യാർ റേഞ്ച് മദ്രസ മാനേജ്മെന്റും ജമിയത്തുൽ മുഅല്ലിമീനും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഈ ഒരു മജ്ലിസ് ഒരുക്കിയത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. ഈ കുത്തിച്ചൊരിയുന്ന മയക്ക് നടുവിലും തുടക്കത്തിൽ ആരുണ്ടായിട്ടില്ല, ഒരു 10 ആള് മാത്രം നേതാക്കൾ വന്നത്. ഒരാളാണെങ്കിലും ഒരു 100 ആളെ വെയിറ്റുള്ള വലിയ നേതാക്കൾ ഒരു 10 ആളുണ്ടായി. മാഷാ അല്ലാഹ്. ഇപ്പൊ സദസ്സല്ല ചന്തായി. ഉസ്താദിന്റെ ഏത് കാര്യവും അങ്ങനെ. ചിലപ്പോ ഷെയ്ഖുന ഉസ്താദ് തുടക്കത്തിൽ ചിലപ്പോ ആരും ഉണ്ടാവൂല, പക്ഷേ ലാസ്റ്റ് ആവുമ്പോൾ അത് ചന്താവും. ഇനി ആളില്ലായിട്ട് ഉസ്താദ് ഒന്നും പുറകോട്ട് പോകുന്ന ആളല്ല ഏതൊരു കാര്യത്തിലും. പിന്നെ ഏതൊരു വിഷയത്തിലും തീരുമാനം പെട്ടെന്ന് എടുക്കുന്ന കഴിവ് അത് എല്ലാവർക്കും സമ്മതിച്ചേ പറ്റൂ. പെട്ടെന്ന് തീരുമാനമെടുക്കാൻ അത് കുറേ ഇങ്ങനെ ചുറ്റിത്തിരിക്കല, കുറേ ടൈം വേസ്റ്റാക്കല, ആൾക്കാരെ മടുപ്പ് വരുത്തല. പെട്ടെന്ന് തീരുമാനമെടുത്തിട്ട്
ഒന്നാ അത് ശരിയാവട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ പോട്ട് എന്ന രൂപത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന ഈ കഴിവുകളൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്, നമുക്ക് ഉൾക്കൊള്ളാനുള്ളതാണ്. ഉസ്താദിൻ്റെ സ്ഥാനത്ത് നമുക്ക് വെക്കാൻ, മറ്റൊരാളെ തേടി പിടിക്കേണ്ട, മറ്റൊരാളെ അന്വേഷിച്ചാലും എത്തുമോ എന്ന് സംശയിക്കപ്പെടുന്ന നമ്മുടെ ഈ പരിസരത്തിലെ ഈ ഒരു സാഹചര്യത്തിൽ സ്നേഹനിധികളായ സഹോദരങ്ങളോട് ഉസ്താദ് ഇട്ടേച്ചു പോയ ആ കാൽപ്പാടിലൂടെ ഉസ്താദിൻ്റെ നന്മകൾ പിന്തുടർന്ന് തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ടു പോകാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. എന്നെ വിളിച്ച് ഞാൻ ഇപ്പെല്ലാം നക്കിണിക്ക് കുറച്ച് ജാസ്തി, എനിക്ക് ഈ മലയാള ഇപ്പെല്ലാം കുറച്ച് കട്ടകട്ടാന്ന്, അതിൻ്റെ നടുലും കുറച്ച് മുണ്ടി ഞാൻ വരുന്നെ ഇപ്പോൾ ഏരിയ നക്കിണിക്കായത് കൊണ്ടിട്ടു സുലഭത്തിൽ വരുന്ന അത്. എന്നാലും പ്രയത്നിച്ച് ഇൻഷാ അല്ലാഹ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഷെയ്ഖുന ഉസ്താദിനോടൊപ്പം അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.